Dear students, we will discuss the third module of differential calculus. What is calculus? Calculus is a branch of mathematics which deals with the science of calculation. Now, calculus is an important branch. What is the deal? Science of calculation. First, calculation involving very small numbers. There are many numbers in the calculation. This is the calculus. Differential calculus is the first chapter. Limits are the first terms. Variable, constant, functions. Now we discuss variables. A variable is a varying quantity whose value changes during any mathematical investigation. That is, variable change example, atmospheric temperature, length of shadow of fixed pole, etc. Variable are represented by the symbol x, y, z, s, t, etc. We represent variable x, y, z, s, t, represent variable varying quantity. Variable is independent variable and dependent variable. A variable whose value is chosen arbitrarily. We have values are independent variable. Dependent variable depends on the independent variable. Independent variable is dependent variable. Now, for example, consider y equal to x square. Y equal to x square. Where x is an independent variable, y is an dependent variable. X is an independent, y is an dependent variable. X is the value whose value is chosen arbitrary. Now, we have x in value 0 and y can be 0 and y equal to x square. Now, 0 and square is 0. X is 1 and 1 in the square 1 and the x in 2 and the 2 in the square 4 and the x in 3 in the square 9 and the x in 4 godutal y 16 and the x in 5 godutal y 25 and the x and the chosen arbitrary. Namal values kodukka. A variable ne independent variable annum. Dependent variable x in aasrayichu kittuna values aanu. Dependent variable is y equal to x square. X value is y value. That is dependent variable and independent variable. Constant. Constant is a fixed quantity whose value remains unchanged throughout a mathematical investigation. Constant is a fixed quantity. Varying quantity. Constant is fixed quantity. The comments the example is pi equal to 3.14. Pi value is a fixed value. E is 2.71828. Where an example, sum of the three angles of the triangle. 3 angles of triangle constants are usually represented by K, A, B and C, etc. If a variable Y depends on variable X in such way that each value of X determines one value of Y. That is, we x in one value. X in one value. Y is one value. One value of y. Then we say that y is a function of x.
അതായത് y എന്ന x ന് നമ്മൾ ഒരു വാല്യൂ കൊടുക്കുമ്പോൾ y ക്ക് ഒരു വാല്യൂ കിട്ടാൻ പാടുള്ളൂ x ന് ഒരു വാല്യൂ കൊടുക്കുമ്പോൾ y ക്ക് രണ്ട് വാല്യൂ വന്നാൽ അത് ഫംഗ്ഷൻ അല്ല അപ്പോൾ x ന്റെ ഓരോ വാല്യൂവിനും എന്താണ് y ക്ക് ഒരു വാല്യൂ ആണ് കിട്ടുന്നതെങ്കിൽ നമുക്ക് പറയാം y is a function of x this can be written as y equal to f of x x ലുള്ള ഒരു ഫംഗ്ഷൻ ആണ് y എന്ന് പറയുന്നത് x ന്റെ ഓരോ വാല്യൂവിനും y ക്ക് ഓരോ വാല്യൂ കിട്ടും എന്നർത്ഥം y equal to f of x ഉദാഹരണമായിട്ട് കൺസിഡർ y equal to sin x sin x എന്ന് പറയുന്ന ഒരു ഫംഗ്ഷൻ ആണ് അപ്പോൾ നമ്മൾ x ന് ഓരോ വാല്യൂ കൊടുക്കുമ്പോൾ y ക്ക് ഓരോ വാല്യൂ കിട്ടും നോക്കാം x ന് 0 കൊടുത്തു അപ്പോൾ നമുക്കറിയാം സൈൻ 0 എന്താണ് 0 ആണ് സൈൻ അടുത്ത 90 കൊടുത്തു സൈൻ 90 1 സൈൻ 180 is equal to 0 സൈൻ 270 is equal to minus 1 സൈൻ 360 is equal to 0 അപ്പോൾ നമുക്ക് സൈൻ ഏത് വാല്യൂ കൊടുക്കുമ്പോഴും വൈക്ക് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഓരോ വാല്യൂ കിട്ടും ഒന്നിൽ കൂടുതൽ വാല്യൂ കിട്ടി അത് ഫംഗ്ഷൻ ആവില്ല ഒരു വാല്യൂ ആണെങ്കിൽ നമുക്ക് എന്ത് പറയാം ഫംഗ്ഷൻ ആണെന്ന് പറയാം വൈ ഈക്കൽ ടു സൈൻ എക്സ് എന്താണ് ഒരു ഫംഗ്ഷൻ ആണ് ഇനി മൂന്ന് വിധ ഫംഗ്ഷൻസിനെ കുറിച്ചാണ് പറയുന്നത് എക്സ്പ്ലിസിറ്റ് ഫംഗ്ഷൻ അതായത് ഫംഗ്ഷൻസ് ഓഫ് ദ ഫോം വൈ ഈക്കൽ ടു എഫ് ഓഫ് എക്സ് എന്ന ഫോമിലാണെങ്കിൽ അതായത് വൈ എക്സാമ്പിൾ വൈ ഈക്കൽ ടു ഇ റേസ് ടു എക്സ് വൈ ഈക്കൽ ടു എക്സ് സ്ക്വയർ പ്ലസ് എക്സ് പ്ലസ് വൺ വൈ ഈക്കൽ ടു കോസ് എക്സ് വൈ ഈക്കൽ ടു സൈൻ എക്സ് വൈ ഈക്കൽ ടു എക്സ് സ്ക്വയർ അങ്ങനെ വരുന്ന അതായത് വൈ ഈക്കൽ ടു എഫ് ഓഫ് എക്സ് എന്ന ഫോമിൽ വരുന്ന ഫംഗ്ഷനെ നമുക്ക് എന്ത് പറയാം എക്സ്പ്ലിസിറ്റ് ഫംഗ്ഷൻ എന്ന് പറയാം ഇനി അടുത്തത് ഇംപ്ലിസിറ്റ് ഫംഗ്ഷൻ ഇഫ് എ ഫംഗ്ഷൻ ഇൻ എക്സ് ആൻഡ് വൈ ഈസ് ഗിവൺ ഇൻ സച്ച് വേ ദാറ്റ് എക്സ് ആൻഡ് വൈ കനോട്ട് സെപ്പറേറ്റിംഗ് ഈസിലി എക്സിനെയും വൈനെയും നമുക്ക് സെപ്പറേറ്റ് ചെയ്യാം എളുപ്പമല്ല അത്തരം ഫംഗ്ഷനെ നമുക്ക് ഇംപ്ലിസിറ്റ് ഫംഗ്ഷൻ എന്ന് പറയാം ഉദാഹരണമായിട്ട് എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ ഈക്വൽ ടു 25 എക്സ് സ്ക്വയർ പ്ലസ് എക്സ് വൈ പ്ലസ് വൈ സ്ക്വയർ ഈക്വൽ ടു 0 എക്സ് ക്യൂബ് പ്ലസ് വൈ ക്യൂബ് പ്ലസ് 3 എക്സ് വൈ ഈസ് ഈക്വൽ ടു 15 അടുത്തത് പാരാമെട്രിക് ഫംഗ്ഷൻസ് ഇഫ് ടു വേരിയബിൾ എക്സ് ആൻഡ് വൈ ആർ എക്സ്പ്രസ്ഡ് ഇൻ ദ ടേം ഓഫ് എ തേർഡ് വേരിയബിൾ തീറ്റ ആൻഡ് ടി എക്സും വൈയും അല്ലാതെ വേറൊരു വേരിയബിളിലാണ് എക്സ് വൈനെ റെപ്രസെന്റ് ചെയ്യുന്നത് എങ്കിൽ അത്തരം ഫംഗ്ഷനെ നമുക്ക് എന്ത് പറയാം പാരാമെട്രിക് ഫംഗ്ഷൻ എന്ന് പറയും അപ്പൊ ഈ തേർഡ് വേരിയബിളിനെ നമ്മൾ എന്ത് വിളിക്കും പാരാമീറ്റർ എന്ന് പറയും ഈ ഫംഗ്ഷൻ കണ്ടെയ്നിന്റെ പാരാമീറ്റർ ഈസ് നോൺ ആസ് പാരാമെട്രിക് ഫംഗ്ഷൻ എക്സാമ്പിൾ ആയിട്ട് എക്സ് ഈക്കൽ ടു എ ടി സ്ക്വയർ വൈ ഈക്കൽ ടു 2at അത് എക്സ് ഈക്കൽ ടു എ കോസ് തീറ്റ വൈ ഈക്കൽ ടു ബി സൈൻ തീറ്റ അതായത് റെപ്രസെന്റിങ് പാരാമീറ്റർ ഫംഗ്ഷൻ വിത്ത് പാരാമീറ്റർ ടി ആണിത് അടുത്തത് റെപ്രസെന്റിങ് പാരാമെട്രിക് ഫംഗ്ഷൻ പാരാമീറ്റർ തീറ്റ അടുത്ത എക്സ് ഈക്കൽ ടു ടി സ്ക്വയർ പ്ലസ് 1 വൈ ഈക്കൽ ടു ടി ക്യൂബ് ഇവിടെ പാരാമീറ്റർ ഏതാ ടി ആണ് അപ്പോൾ ഈ മൂന്ന് ഫംഗ്ഷൻസിനെ കുറിച്ചാണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത് എക്സ്പ്ലിസിറ്റ് ഫംഗ്ഷൻ ഇംപ്ലിസിറ്റ് ഫംഗ്ഷൻ പാരാമെട്രിക് ഫംഗ്ഷൻ അപ്പോൾ നമ്മൾ കാൽക്കുലസ് ചെയ്യുമ്പോൾ കാൽക്കുലസിലെ ലിമിറ്റിൽ പ്രോബ്ലംസ് ചെയ്യുമ്പോൾ ഓരോ ഫംഗ്ഷനെ കാണുമ്പോൾ ഏത് രീതിയിലുള്ള ഫംഗ്ഷൻ ആണെന്ന് മനസ്സിലാക്കി വെക്കണം അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും പറഞ്ഞത് അപ്പോൾ നമ്മൾ ഇപ്പോൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക ബയോഹാർട്ടായിട്ട് പഠിക്കേണ്ട വേരിയബിൾ എന്താ കോൺസ്റ്റന്റ് എന്താ ഫംഗ്ഷൻ എന്താ ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ലിമിറ്റ്സ് എന്താ എന്നുള്ളത് പഠിക്കാൻ കഴിയുള്ളൂ അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് ഇത് കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക ഇനി ലിമിറ്റ്സ് എന്താണെന്ന് പറയാം ലിമിറ്റ്സ് ദ കോൺസെപ്റ്റ് ഓഫ് എക്സ് ടെൻഡ്സ് ടു എ അതായത് കൺസിഡർ എ വേരിയബിൾ എക്സ് ടേക്കിംഗ് ആൻ ഇൻഫൈനൈറ്റ് നമ്പർ ഓഫ് വാല്യൂസ് അക്കോർഡിംഗ് ടു സെർട്ടൻ റൂൾസ് നമ്മൾ പറഞ്ഞു എക്സ് എന്താണ് ഒരു ഇൻഡിപെൻഡന്റ് വേരിയബിൾ ആണെന്ന് പറഞ്ഞു അപ്പൊ അതെന്ത് ചെയ്യും ഇൻഫൈനൈറ്റ് നമ്പർ ഓഫ് വാല്യൂസ് സ്വീകരിക്കാം അപ്പൊ ഈ ടേക്കിംഗ് ആൻഡ് ഇൻഫൈനൈറ്റ് നമ്പർ ഓഫ് വാല്യൂസ് കൊടുക്കുമ്പോൾ ആസ് എക്സ് അപ്രോച്ചസ് ടു എ ആഫ്റ്റർ സം ടൈം അപ്പൊ നമ്മൾ എക്സിന് കുറേ വാല്യൂസ് കൊടുക്കണം ഇൻഫൈനൈറ്റ് നമ്പർ ഓഫ് വാല്യൂസ് കൊടുക്കുമ്പോൾ കുറേ നമ്പേഴ്സിന് ശേഷം എക്സ് എങ്ങോട്ട് പോകും അപ്രോച്ചസ് ടു എ ഒരു നിശ്ചിത നമ്പറായ എയിലേക്ക് അപ്രോച്ച് ചെയ്യും അപ്പൊ അതായത് എക്സ് അപ്രോച്ചസ് ടു എ ആഫ്റ്റർ സം ടൈം വി സേ ദാറ്റ് എക്സ് ടെൻഡ്സ് ടു എ അപ്പൊ നമ്മൾ എന്ത് പറയും എക്സ് ടെൻഡ്സ് ടു എ എന്ന് പറയും അപ്പൊ എക്സിന് നമ്മൾ ഇൻഫൈനൈറ്റ് നമ്പർ ഓഫ് വാല്യൂസ് കൊടുക്കുമ്പോൾ കുറെ വാല്യൂസിന് ശേഷം എക്സ് അപ്രോച്ചസ് ടു എ ഒരു നിശ്ചിത നമ്പറിലേക്ക് അപ്രോച്ച് ചെയ്യും അപ്പൊ നമ്മൾ എന്ത് പറയും എക്സ് ടെൻഡ്സ് ടു എ എന്ന് പറയും അതായത് ലിമിറ്റ്സ് ഓഫ് എക്സ് ഈക്വൽ ടു എ എന്ന് പറയാം അപ്പൊ എക്സ് ടെൻഡ്സ് ടു എ എന്നുള്ളതിന് നമ്മൾ എങ്ങനെ പറയും ലിമിറ്റ് ഓഫ് എക്സ് ടെൻഡ്സ് ടു എ എന്ന് പറയും അപ്പൊ സിംബോളിക്കലി നമുക്ക് എങ്ങനെ എഴുതാം ലിമിറ്റ് എക്സ് ഈക്വൽ ടു എ എന്ന് എഴുതാം
bx ന് കുറേ വാല്യൂ കൊടുക്കുമ്പോൾ കുറച്ച് വാല്യൂസിന് ശേഷം x അപ്രോച്ച് ചെയ്യുന്ന നമ്പറിനെ നമുക്ക് എന്ത് പറയാം x ന്റെ ലിമിറ്റ് ആണെന്ന് പറയാം അപ്പോൾ x അതെങ്ങനെ എഴുതാം ലിമിറ്റ് x a എന്ന് എഴുതാം ഉദാഹരണമായിട്ട് ഇഫ് x 2.1 2.3 2.5 2.7 2.9 2.91 2.99 2.99 2.99 അപ്പൊ ഇതെങ്ങോട്ടാണ് അപ്രോച്ച് ചെയ്യുന്നത് അപ്രോച്ചസ് ടു 3 എന്ന ഒരു നമ്പറിലേക്കാണ് ഈ എക്സ് അപ്രോച്ച് ചെയ്യുന്നത് അപ്പൊ നമുക്ക് ഇവിടെ എന്ത് പറയാം എക്സ് അപ്രോച്ചസ് ടു 3 അപ്പൊ ലിമിറ്റ് എക്സ് ഈക്വൽ ടു 3 എന്ന് പറയാം അടുത്ത ലിമിറ്റ് ഓഫ് എ ഫംഗ്ഷൻ അപ്പൊ നമ്മൾ ലിമിറ്റ് എന്താന്ന് പറഞ്ഞു അടുത്തത് ലിമിറ്റ് ഓഫ് എ ഫംഗ്ഷൻ ആണ് പറയാൻ പോകുന്നത് ലെറ്റ് അസ് കൺസിഡർ ദ സീക്വൻസ് ഓഫ് നമ്പേഴ്സ് 1 1/2 1/3 1/4 etc. 1/x ഇതൊരു നമ്പർ ഓഫ് ദ സീക്വൻസ് ആണ് ഇനി ആസ് എക്സ് ഇൻക്രീസസ് ദ വാല്യൂ ഓഫ് 1/x ബിക്കംസ് സ്മോളർ ആൻഡ് സ്മോളർ എക്സ് ഇൻക്രീസ് ചെയ്യുമ്പോൾ 1/x വാല്യൂ എന്തായിട്ട് വരും ചെറുതായി ചെറുതായി വരും അതായത് ഡിനോമിനേറ്റർ വലുതാവുമ്പോൾ അതിന്റെ വാല്യൂ എന്തായി മാറും ചെറുതായി ചെറുതായി വരും അപ്പൊ എക്സ് ഇൻക്രീസ് ചെയ്യുമ്പോൾ വാല്യൂ ഓഫ് 1/x ബിക്കംസ് സ്മോളർ ആൻഡ് സ്മോളർ ഇനി ദ വാല്യൂ ഓഫ് 1/x വിൽ നെവർ ബിക്കം ഈക്വൽ ടു 0 ഹൗ എവർ ലാർജ് ദ വാല്യൂ ഓഫ് എക്സ് മേ ബി ഇനി 1/xന്റെ വാല്യൂ എത്ര വലുതായാലും 1/x ഒരിക്കലും 0 ആവുന്നില്ല എക്സ് എത്ര വലുതായാലും ഇപ്പൊ നമ്മൾ എക്സിന് എത്ര വലിയ നമ്പർ കൊടുത്താലും 1/xന്റെ വാല്യൂ എന്താവില്ല ഒരിക്കലും 0 ആവുന്നില്ല ഹാസ് ദ നമ്പർ ഓഫ് ദ ടേംസ് ഓഫ് ദ സീക്വൻസ് ഇൻക്രീസസ് ഇൻഡെഫിനിറ്റ്ലി ദ വാല്യൂ അപ്രോച്ചസ് ദ 0 ദ നമ്പർ ഓഫ് ദ ടേംസ് ഓഫ് സീക്വൻസ് ഈ സീക്വൻസിലെ ടേംസ് ഇൻഫൈനൈറ്റ്ലി ഇൻക്രീസ് ചെയ്താൽ ദ വാല്യൂ എങ്ങോട്ട് അപ്രോച്ച് ചെയ്യും 0 അപ്രോച്ച് ചെയ്യും അതായത് സീക്വൻസ് ഇൻഫൈനൈറ്റ് ആയിട്ട് ഇൻക്രീസ് ചെയ്യുമ്പോൾ വാല്യൂ അപ്രോച്ചസ് ടു 0 വാല്യൂ എക്സ് ഇപ്പോൾ അപ്രോച്ചസ് ടു എ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു എക്സിന്റെ ലിമിറ്റ് എന്തായിരിക്കും എ ആയിരിക്കും എന്ന് നമ്മൾ ലിമിറ്റിന്റെ കൺസെപ്റ്റ് പറഞ്ഞപ്പോൾ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഈ വാല്യൂ ആയത് അതായത് 1/xന്റെ വാല്യൂ അപ്രോച്ചസ് ടു 0 എന്ന് പറഞ്ഞാൽ 1/xന്റെ ലിമിറ്റ് എന്തായിട്ട് മാറും 0 ആയിട്ട് മാറും അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം ലിമിറ്റ് എക്സ് ടെൻസ് ടു ഇൻഫിനിറ്റി 1/x ഈക്വൽ ടു 0 ലിമിറ്റ് എക്സ് ടെൻസ് ടു ഇൻഫിനിറ്റി എക്സ് ഇൻഫിനിറ്റിയിലേക്ക് പോകുമ്പോൾ ഈ എക്സ് വലുതായി വലുതായി ഇൻഫിനിറ്റി ആകുമ്പോഴും 1/x എങ്ങോട്ട് പോകും അപ്രോച്ചസ് ടു 0 അപ്പൊ നമുക്ക് എന്ത് പറയാം 1/xന്റെ ലിമിറ്റ് എന്തായിട്ട് മാറും 0 ആയിട്ട് മാറും നമ്മൾ പറഞ്ഞു എക്സ് ടെൻസ് ടു എ എക്സ് ലിമിറ്റ് ഓഫ് എക്സ് ഈക്വൽ ടു എ ആണെന്ന് പറഞ്ഞു അപ്പൊ ലിമിറ്റ് എക്സ് ടെൻസ് ടു ഇൻഫിനിറ്റി 1/x ഈക്വൽ ടു 0 എക്സ് ഇൻഫിനിറ്റിയിലേക്ക് പോകുമ്പോൾ 1/xന്റെ ലിമിറ്റ് എന്തായിട്ട് മാറും 0 ആയിട്ട് മാറും ഈ ഒരു ഇക്വേഷൻ പഠിച്ചു വെക്കുക ഇത് വെച്ചിട്ട് നമുക്ക് കുറെ പ്രോബ്ലംസ് ചെയ്യാണ്ട് അപ്പൊ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഇക്വേഷൻ ആണ് ലിമിറ്റ് എക്സ് ടെൻസ് ടു ഇൻഫിനിറ്റി 1/x ഈക്വൽ ടു 0 അടുത്തത് കൺസിഡർ ദ സീക്വൻസ് ഓഫ് നമ്പേഴ്സ് 1 1/0.01 1/0.001 1/0.001 etc. 1/x അപ്പൊ ഇതൊരു നമ്പേഴ്സിന്റെ സീക്വൻസ് ആണ് തന്നിട്ടുള്ളത് ഇവിടെ ആസ് എക്സ് ഡിക്രീസസ് ദ വാല്യൂ ഓഫ് 1/x ബിക്കംസ് ലാർജർ ആൻഡ് ലാർജർ എക്സിന്റെ വാല്യൂ എക്സ് ഡിക്രീസ് ചെയ്യുമ്പോൾ 1/xന്റെ വാല്യൂ എന്തായിട്ട് മാറും ലാർജർ ആൻഡ് ലാർജർ ആയിട്ട് മാറും അപ്പൊ എക്സ് ഇൻക്രീസ് ചെയ്യുമ്പോൾ 1/x സ്മോളർ ആൻഡ് സ്മോളർ ചെറുതായി ചെറുതായി വരും ഡിക്രീസ് ചെയ്യുമ്പോൾ 1/x വലുതായി വലുതായി വരും അതായത് ഡിനോമിനേറ്റർ വലുതാകുമ്പോൾ വാല്യൂ ചെറുതാകും ഡിനോമിനേറ്റർ ചെറുതാകുമ്പോൾ വാല്യൂ വലുതാകും ഇനി വെൻ ദ നമ്പർ ഓഫ് ദ ടേംസ് ഓഫ് സീക്വൻസ് ഇൻക്രീസസ് ഇൻഡെഫിനിറ്റ്ലി സീക്വൻസിലെ ടേംസുകളുടെ എണ്ണം വർദ്ധിക്കുമ്പോൾ ടേംസുകളുടെ എണ്ണം വർദ്ധിക്കുക എന്ന് പറഞ്ഞാൽ എക്സിന്റെ വാല്യൂ കുറഞ്ഞ് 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 എവിടെ എത്തും 0 അപ്പൊ ഇൻക്രീസസ് ഇൻഡെഫിനിറ്റ്ലി അപ്പൊ എക്സ് ഡിഗ്രീസസ് ടു 0 വരെ ഡിഗ്രീസ് ചെയ്യും ദ വാല്യൂ അപ്രോച്ചസ് ടു ഇൻഫിനിറ്റി അപ്പൊ സീക്വൻസിലെ ടേംസുകളുടെ എണ്ണം കൂടുമ്പോൾ അതിന്റെ വാല്യൂ എന്തായിട്ട് മാറും അപ്രോച്ചസ് ടു ഇൻഫിനിറ്റി ഇൻഫിനിറ്റിയിലേക്ക് അപ്രോച്ച് ചെയ്യും അതായത് നമ്മൾ പറഞ്ഞു എക്സ് അപ്രോച്ചസ് ടു എ എന്ന് പറഞ്ഞാൽ എക്സിന്റെ ലിമിറ്റ് എന്താണ് എ ആണ് അപ്പൊ അതുപോലെ തന്നെ ഇവിടെ നമുക്ക് എന്ത് പറയാം 1/xന്റെ ലിമിറ്റ് എന്തായിട്ട് മാറും ഇൻഫിനിറ്റി ആയിട്ട് മാറും അപ്പൊ
x കുറഞ്ഞു കുറഞ്ഞു 0 ൽ എത്തുമ്പോൾ അതിന്റെ ലിമിറ്റ് എന്തായിട്ട് മാറും ഇൻഫിനിറ്റി ആയിട്ട് മാറും അപ്പോൾ ആദ്യം നമ്മൾ എന്താ പറഞ്ഞു x ഇൻക്രീസസ് x കൂടി കൂടി ഇൻഫിനിറ്റി എത്തുമ്പോൾ 1/x ന്റെ ലിമിറ്റ് എന്തായിട്ട് മാറും 0 ആയിട്ട് മാറും ഇവിടെ x കുറഞ്ഞു കുറഞ്ഞു 0 ആകുമ്പോൾ അതിന്റെ ലിമിറ്റ് ഇൻഫിനിറ്റി ആയിട്ട് മാറും അപ്പോൾ ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാം ലിമിറ്റ് x tends to 0 1/x equal to infinity ആദ്യം എന്താ പറഞ്ഞു ലിമിറ്റ് x tends to infinity 1/x equal to 0 അപ്പോൾ ഈ രണ്ട് ലിമിറ്റും നന്നായിട്ട് വയ്യാറായിട്ട് പഠിച്ചു വെക്കുക ഇത് വെച്ചിട്ടുള്ള പ്രോബ്ലംസ് നമുക്ക് ചെയ്യാൻ വരും ഫോർ ദ ഫംഗ്ഷൻ y equal to f of x y equal to f of x എന്ന രീതിയിലുള്ള ഫംഗ്ഷന്റെ ലിമിറ്റ് എങ്ങനെയാണ് എന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്നത് നമുക്കറിയാം y equal to f of x എന്ന് പറഞ്ഞാൽ x is a independent variable y is a dependent variable y depending on variable x x ന് നമ്മൾ ഓരോ വാല്യൂ കൊടുക്കുമ്പോഴും അതിന് കറസ്പോണ്ടിംഗ് ആയിട്ട് y ക്ക് നമുക്ക് ഓരോ വാല്യൂ കിട്ടും അതായത് ഇവിടെ പറഞ്ഞാൽ വി ക്യാൻ കാൽക്കുലേറ്റ് ദ വാല്യൂ ഓഫ് y കറസ്പോണ്ടിംഗ് ദ വാല്യൂ ഓഫ് x അപ്പോൾ x ന്റെ ഓരോ വാല്യൂക്ക് കറസ്പോണ്ടിംഗ് ആയിട്ട് നമുക്ക് y ക്ക് ഓരോ വാല്യൂ കാൽക്കുലേറ്റ് ചെയ്യാൻ കഴിയും ഇനി നോക്കുക ആസ് ദ വാല്യൂ ഓഫ് x അപ്രോച്ചസ് ദ വാല്യൂ a x ന്റെ വാല്യൂ അപ്രോച്ചസ് ടു എ എന്ന വാല്യൂവിലേക്ക് അപ്രോച്ച് ചെയ്യുമ്പോൾ x അപ്രോച്ചസ് ടു എ നമ്മൾ ലിമിറ്റിന്റെ കൺസെപ്റ്റ് പറഞ്ഞപ്പോൾ പറഞ്ഞു x അപ്രോച്ചസ് ടു എ എന്ന് പറഞ്ഞാൽ എന്താ x ടെൻസ് ടു എ അതായത് എക്സിന് ലിമിറ്റ് ഉണ്ട് എന്നർത്ഥം എക്സിന്റെ ലിമിറ്റാണ് എ എന്നുള്ളത് ഇപ്പൊ എന്താ പറഞ്ഞു വാല്യൂ ഓഫ് x അപ്രോച്ചസ് ദ വാല്യൂ എ x എയിലേക്ക് അപ്രോച്ച് ചെയ്യുമ്പോൾ കറസ്പോണ്ടിങ് ദ വാല്യൂ ഓഫ് y വൈന് കറസ്പോണ്ടിങ് ആയിട്ട് വൈന്റെ വാല്യൂ വൈ അപ്രോച്ചസ് അനദർ വാല്യൂയിലേക്ക് അപ്രോച്ച് ചെയ്യും അപ്പൊ എക്സ് അപ്രോച്ചസ് ടു എ കറസ്പോണ്ടിങ് വാല്യൂ ഓഫ് വൈ അപ്രോച്ചസ് അനദർ വാല്യൂ ഇൻ ദിസ് കേസ് വി സേ ദാറ്റ് എഫ് ഓഫ് എക്സ് അപ്രോച്ചസ് എ ലിമിറ്റ് അപ്പൊ നമുക്കറിയാം എഫ് ഓഫ് എക്സ് വൈ എന്ന് പറഞ്ഞാൽ എന്താണ് എഫ് ഓഫ് എക്സ് ആണ് അപ്പൊ എഫ് ഓഫ് എക്സ് അപ്രോച്ചസ് എ ലിമിറ്റ് ദാറ്റ് ഈസ് നമുക്ക് എന്ത് പറയാം x tends to a x approaches to a എന്ന് പറഞ്ഞാൽ x tends to a x aയിലേക്ക് tends ചെയ്യാണ് അതായത് x ന്റെ ലിമിറ്റ് ആണ് a എന്നുള്ളത് അപ്പൊ നമുക്ക് എന്താ പറയാം f of x tends to a എന്ന് പറഞ്ഞാൽ y tends to അതായത് f of x tends to നമുക്ക് ഒരു വാല്യൂയിലേക്ക് അപ്രോച്ച് ചെയ്യും അതിന് നമ്മൾ എന്ത് കൊടുത്തു l എന്ന് കൊടുത്തു അപ്പൊ x tends to a ആണെങ്കിൽ എഫ് ഓഫ് എക്സ് ടെൻസ് ടു എൽ അപ്പൊ നമുക്ക് ഇതിനെ എങ്ങനെ എഴുതാം ഇതിനെ നമുക്ക് എക്സ്പ്രസ് ചെയ്യാം ലിമിറ്റ് എക്സ് ടെൻസ് ടു എ എക്സ് എയിലേക്ക് അപ്രോച്ച് ചെയ്യുമ്പോൾ എഫ് ഓഫ് എക്സിന്റെ ലിമിറ്റ് എന്ന് പറയുന്നത് എന്തായിരിക്കും എൽ ആയിരിക്കും അപ്പൊ ലിമിറ്റ് എക്സ് ടെൻസ് ടു എഫ് ഓഫ് എക്സ് ഈക്വൽ ടു എൽ അപ്പൊ ലിമിറ്റ് എക്സ് എയിലേക്ക് അപ്രോച്ച് ചെയ്യുമ്പോൾ എക്സ് എയിലേക്ക് അപ്രോച്ച് ചെയ്യുക എന്ന് പറഞ്ഞാൽ എക്സ് ടെൻസ് ടു എ ആകുമ്പോൾ എക്സിന്റെ ലിമിറ്റ് എന്താണ് എ ആണ് അങ്ങനെയാണെങ്കിൽ എക്സ് ടെൻസ് ടു എ ആണെങ്കിൽ എഫ് ഓഫ് എക്സിന്റെ ലിമിറ്റ് എന്ന് പറയുന്നത് എൽ ആയിരിക്കും അപ്പൊ ലിമിറ്റ് എക്സ് ടെൻസ് ടു എഫ് ഓഫ് എക്സ് ഈക്വൽ ടു എൽ എന്ന് പറയാം ഇതൊന്ന് ശ്രദ്ധിച്ച് നോട്ട് ചെയ്യണം ലിമിറ്റ് എക്സ് ടെൻസ് ടു എഫ് ഓഫ് എക്സ് ഈക്വൽ ടു എൽ അപ്പൊ എക്സ് ഒരു വാല്യൂയിലേക്ക് അപ്രോച്ച് ചെയ്യുമ്പോൾ അതിന് കറസ്പോണ്ടിങ് ആയിട്ട് ഫംഗ്ഷൻ വേറൊരു വാല്യൂയിലേക്ക് അപ്രോച്ച് ചെയ്യും അപ്പോൾ ആ ഫംഗ്ഷന് ഒരു ലിമിറ്റ് കിട്ടും എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞത് ഇപ്പോൾ ഒരു ഉദാഹരണം നോക്കാം ലെറ്റ് അസ് കൺസിഡർ വൈ ഈക്വൽ ടു എക്സ് സ്ക്വയർ മൈനസ് ഫോർ ഡിവൈഡഡ് ബൈ എക്സ് മൈനസ് ടു അപ്പോൾ നമ്മളിവിടെ ഒരു ഫംഗ്ഷൻ എടുത്തു വൈ ഈക്വൽ ടു എഫ് ഓഫ് എക്സ് എന്നതിന് പകരം നമ്മളൊരു ഫംഗ്ഷൻ എടുത്തു വൈ ഈക്വൽ ടു എക്സ് സ്ക്വയർ മൈനസ് ഫോർ ഡിവൈഡഡ് ബൈ എക്സ് മൈനസ് ടു അപ്പോൾ നമ്മൾ ഇനി എക്സിന് ഓരോ വാല്യൂ കൊടുക്കുകയാണ് അതിന് കറസ്പോണ്ടിങ് വൈക്ക് ഓരോ വാല്യൂ കിട്ടും അപ്പോൾ എക്സിന് 2.5 2.4 എക്സെട്ര 2.009 വാല്യൂ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ് എവിടെയൊക്കെ പോകുന്നത് 2.2 അങ്ങനെ കുറഞ്ഞു വരികയാണ് അപ്പോൾ നമുക്ക് ആ എക്സിന് ഓരോ വാല്യൂ കൊടുക്കുമ്പോഴും അതിന് കറസ്പോണ്ടിങ് ആയിട്ട് വൈക്ക് നമുക്ക് ഓരോ വാല്യൂ കിട്ടും ഇനി നോക്കുക എക്സ് അപ്രോച്ചസ് ടു 2 എക്സ് എവിടേക്കാണ് അപ്രോച്ച് ചെയ്യുന്നത് കുറഞ്ഞു കുറഞ്ഞു പോയി ടൂയിലേക്കാണ് അപ്രോച്ച് ചെയ്യുന്നത് അപ്പൊ എക്സ് അപ്രോച്ചസ് ടു 2 അപ്പൊ നമുക്ക് അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള വൈ എവിടേക്ക് അപ്രോച്ച് ചെയ്യുന്നു 4 അപ്രോച്ച് ചെയ്യുന്നു അപ്പൊ എക്സ് അപ്രോച്ചസ് ടു 2 വൈ അപ്രോച്ചസ് 4 അപ്പൊ നമുക്ക് ഇതിനെ എങ്ങനെ എഴുതാം ലിമിറ്റ് എക്സ് ടെൻസ് ടു 2 അതായത് എക്സ് അപ്രോച്ചസ് ടു 2 എന്ന് പറഞ്ഞാൽ എക്സ് ടെൻസ് ടു 2
x tends to 2, well, limit of this function, limit of y engata approach cheyum 4 like. But limit of y endu parayam 4 aanu endu paraya, but limit x tends to 2 y ennalladhu x square minus 4 divided by x minus 2 is equal to 4 aayirikkum. X 2 ilekku approach cheyumbom y approaches to 4 ennalline oru udaharanamaani kanichu. Adutha properties of the limits. Limit in the properties are any parambona. If u, v are any two function, u, v, and function an angle, Mukamali properties for ya. First, the limit u plus v equal to limit v. That is, render function deum addition the limit in the varayana or a function the limit in the addition iricum. That is, separate the or only the limit under add in a. Tulliyayirikkum aa rendu function add edu limit kaanunnathu adu pole thane adutha property limit of u minus v is equal to limit u minus limit v limit of u minus v rendu function de difference inde limit ennu parayunnathu ore function deyum limit inde difference aayirikkum adutathu limit of uv is equal to limit u into limit v രണ്ട് ഫംഗ്ഷന്റെ മൾട്ടിപ്ലിക്കേഷൻ പ്രൊഡക്റ്റിന്റെ ലിമിറ്റ് എന്ന് പറയുന്നത് ഓരോ ഫംഗ്ഷന്റെയും ലിമിറ്റിന്റെ പ്രൊഡക്റ്റിന് തുല്യമായിരിക്കും അടുത്തത് നാലാമത്തെ പ്രോപ്പർട്ടി ലിമിറ്റ് ഓഫ് യു ബൈ വി ലിമിറ്റ് യു ഡിവൈഡഡ് ബൈ ലിമിറ്റ് വി വേർ ലിമിറ്റ് വി നോട്ട് ഈക്വൽ ടു സീറോ ഡിനോമിനേറ്റർ ഒരിക്കലും സീറോ ആവാൻ പാടില്ല അപ്പോൾ യു വൈ വി എന്ന് പറഞ്ഞാൽ രണ്ട് ഫംഗ്ഷന്റെ ഡിവിഷന്റെ ലിമിറ്റ് എന്ന് പറയുന്നത് ഓരോ ഫംഗ്ഷന്റെയും ലിമിറ്റ് കണ്ടിട്ട് അതിന്റെ ഡിവിഷൻ കണ്ടാൽ മതി ഡിവൈഡ് ചെയ്താൽ മതി അപ്പോൾ നാല് പ്രോപ്പർട്ടീസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമുക്ക് പ്രോബ്ലം ചെയ്യുമ്പോൾ അപ്ലൈ ചെയ്യേണ്ടി വരും അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി വെക്കുക ഓക്കെ ലിമിറ്റ് ഓഫ് ദ ഫംഗ്ഷൻ ഇൻ കേസ് ഓഫ് ഇൻഫിനിറ്റി ഇൻഫിനിറ്റിൻ്റെ കേസിൽ ഒരു ഫംഗ്ഷൻ്റെ ലിമിറ്റ് കാണുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്നത് ഇഫ് എ വേരിയബിൾ എക്സ്റ്റെൻഡ്സ് ടു ഇൻഫിനിറ്റി ഈസ് ഗിവൺ അപ്പോൾ നമുക്ക് എന്ത് തരും എക്സ്റ്റെൻഡ്സ് ടു ഇൻഫിനിറ്റി ആണെന്ന് തരും The limit of the function is obtained by taking the highest power of x outside the bracket. But tannittulla function le highest power of x. X in the highest power ne porthedukka outside the bracket. Cancel in the common factor. Ennittu adin session common aayittulla factor ne cancel cheyyukaya. Adin session and applying the rule as x tends to infinity. x tends to infinity ആണെന്ന് തന്നിട്ടുണ്ട് x tends to infinity ആണെങ്കിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞു 1 by x tends to എന്തായിരിക്കും 0 ആയിരിക്കും അപ്പോൾ നമ്മൾ ലിമിറ്റിന്റെ കേസിൽ പറഞ്ഞു ആദ്യം x tends to infinity x infinity ലേക്ക് പോവുകയാണെങ്കിൽ x approaches to infinity ആണെങ്കിൽ 1 by x tends to 0 ആയിരിക്കും 1 by x tends to 0 ആണെങ്കിൽ നമുക്ക് എന്ത് പറയാം 1 by x square tends to 0 1 by x cube tends to 0 അപ്പോൾ x tends to infinity ആകുമ്പോൾ 1 by x tends to 0 1 by x square tends to 0, 1 by x cube tends to 0, etc. 1 by x in the power of the tends to 0. Now, we will do an example. Infinity in the case of function de, limit nula, example. Example calculate the limit x tends to infinity x square plus 2x plus 1 divided by x square plus x minus 3. Now, we will do an example. Limit x tends to infinity നമ്മൾ എന്ത് പറഞ്ഞു ഒരു ഫംഗ്ഷന്റെ ഹൈയസ്റ്റ് x ന്റെ ഹൈയസ്റ്റ് പവറിനെ പുറത്തെടുക്കാം എന്ന് ഔട്ട്സൈഡ് ദ ബ്രാക്കറ്റ് അപ്പോൾ x സ്ക്വയറിനെ പുറത്തെടുത്തു ബാക്കി ഇവിടെ എന്ത് വരും 1 വരും പ്ലസ് 2x ൽ നിന്ന് x സ്ക്വയർ എടുക്കുക എന്ന് പറഞ്ഞാൽ x സ്ക്വയർ 2x നെ x സ്ക്വയർ കൊണ്ട് ഡിവൈഡ് ചെയ്യുക പ്ലസ് 1 ബൈ x സ്ക്വയർ ഡിവൈഡഡ് ബൈ ഡിനോമിനേറ്ററിലും അതുപോലെ x സ്ക്വയർ പുറത്തെടുക്കാം x സ്ക്വയർ എന്നാൽ ഇതിന് എക്സ് സ്ക്വയർ കൊണ്ട് ഡിവൈഡ് ചെയ്യുക അല്ലെങ്കിൽ എക്സ് സ്ക്വയർ വന്നാൽ പിന്നെ ബാക്കി അവിടെ എന്തുണ്ടാവും വൺ ഉണ്ടാവും പ്ലസ് എക്സ് ബൈ എക്സ് സ്ക്വയർ മൈനസ് 3 ബൈ എക്സ് സ്ക്വയർ ഇനി നമുക്ക് നോക്കാം കോമൺ ആയിട്ടുള്ള എക്സ് സ്ക്വയർ രണ്ട് ടേമിലും ക്യാൻസൽ ചെയ്തു ന്യൂമറേറ്ററിലും എക്സ് സ്ക്വയർ ഉണ്ട് ഡിനോമിനേറ്ററിലും എക്സ് സ്ക്വയർ ഉണ്ട് അത് രണ്ടും ക്യാൻസൽ ചെയ്തു ലിമിറ്റ് എക്സ് ടെൻസ് ടു ഇൻഫിനിറ്റി നമുക്ക് വൺ പ്ലസ് ഇനി ഒരു എക്സും എടുത്ത് എക്സ് സ്ക്വയർത്ത് ഒരു എക്സും പോയ 2 ബൈ എക്സ് പ്ലസ് 1 ബൈ എക്സ് സ്ക്വയർ ഡിവൈഡഡ് ബൈ 1 പ്ലസ് എക്സ് എക്സ് സ്ക്വയർ വരെ 1 ബൈ എക്സ് മൈനസ് 3 ബൈ എക്സ് സ്ക്വയർ
3 by x square. X tends to infinity x tends to infinity 1 by x tends to 0 1 by x square tends to 0 anganeyanengil ee term endayittu varum 0 aayittu tends to idu 0 idine limit edukkumba adu 0 aayittu povum idu 0 term ee term endu 0 okke endey verullo 1 by 1 equal to 1 and 2. Since 1 by x it tends to 0, 1 by x square tends to 0. This is the problem. First problem, evaluate limit x tends to infinity x square minus 2x plus 8 divided by 4x cube minus 3. Limit x tends to infinity. X square minus 2x plus 8 divided by 4x cube minus 3. Limit infinity is the case of function. Limit x tends to infinity x square into 1 minus 2x by x square plus 8 by x square divided by denominator le highest power denominator x cube aanu highest power appo namukku x cube porthukka 4x cube by 3 by x cube allengi 4x cube ninnu x cube edutha pinne 4 undavullo minus 3 by x cube appo namukku ini ee x square um x cube cancel edu namukku endu kitte limit x tends to infinity 1 by x into 1 minus 2 by x 2 by x plus 8 by x square divided by 4 minus 3 by x cube. Limit x tends to infinity 1 by x and the x tends to infinity 1 by x tends to 0. Limit x tends to infinity 1 by x equal to 0 limit x tends to infinity 1 by x equal to 0 term 0 limit of the two function product limit x tends to infinity 1 by x into limit of x tends to infinity 1 minus 2 by x plus 8 by x square divided by 4 minus 3 by x cube. Now, the first term is 0. 0 into this function. Limit x tends to infinity 1 minus 2 by x plus 8 by x square divided by 4 minus 3 by x cube equal to 0. Evaluate limit x tends to infinity 3x square plus 5 by x square minus 2. This type of question examine limit x tends to infinity 3x square plus 5 divided by x square minus 2. We will say that the function is infinity case. Limit x tends to infinity highest power right like x square na porthadutu square into 3 plus 5 by x square divided by x square 1 minus
2 by x square. X square cancel. Now, we have limit x tends to infinity 3 plus 5 by x square divided by 1 minus 2 by x square. Now, we have x tends to infinity. 1 by x square tends to 0. The last term tends to 0. This tends to 0. This tends to 0. Then the last 3 by 1 equal to 3. 3 is the limit. Thursday evaluate. Limit x tends to infinity. X square minus 2x plus 3 divided by 3x square minus 2x. Why are we going to say that? We will say that. Limit x tends to infinity x square minus 2x plus 3 divided by 3x square minus 2x. And the first term numerator layum denominator layum highest power na porthirka numerator lay x square. So 1 minus 2x by x square plus 3 by x square divided by x square worth 3 minus 2x by x square. Limit x tends to infinity. X square in under terminal cancel. Yeah, 1 minus x square lower x 2 by x plus 3 by x square divided by 3 minus x x answer 2 by x. X tends to infinity 1 by x tends to 0. 1 by x square tends to 0. Okay, the term limited 0 this term is 0 this term is 0. Here 1 by x and here 1 by x square. This term is 0. Okay, here 1 by 3. Our answer is 1 by 3. Infinity in the case, function de, limit is 3 question. First question. Limit x tends to infinity 2x square plus 3x divided by 5x square plus 4x plus 1. That question. Limit x tends to infinity 4x square minus 3x plus 1 divided by 3x square plus x plus 5. At the question, limit x tends to infinity 2x minus 3 divided by x square minus 8x plus 4. Okay, thank you.